ഒരു ശരാശരി മനുഷ്യൻ്റെ ശരീരത്തിൽ ചീത്ത കൊളസ്ട്രോളുമായി അടിഞ്ഞുകൂടിയ രക്തം ഏകദേശം ഇത്രത്തോളം ഉണ്ടായിരിക്കും. ഇത് നമ്മൾ ഒഴിച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ നമ്മളിത് ഉപേക്ഷിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ വലിയ വില നൽകേണ്ടി വരുമെന്നാണ് ഹിജാമ തെറാപ്പിയുമായി ബന്ധപ്പെട്ടുള്ള ആളുകൾ പറയുന്നത്. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും ഹിജാമ തെറാപ്പി ചെയ്യണം എന്നാണ് ഹിജാമ ചെയ്ത ആളുകൾ പൊതുവെ പറയാറുള്ളത്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കയ്യിനും കാലിനും വരുന്ന മരവിപ്പ്, തൊട്ടാൽ സ്പർശനം അറിയാത്ത ചേലുണ്ടാവും, തരിപ്പുണ്ടാകും, അതേപോലെ വിട്ടുമാറാത്ത തലവേദന, തലൻ്റെ ഒരു സൈഡിൽ എന്നും വേദന, ചെന്നിക്കുത്ത്, മൈഗ്രെയിൻ എന്നൊക്കെ പറയുന്ന അത്തരത്തിലുള്ള അസുഖങ്ങൾക്കൊക്കെ ഹിജാമ തെറാപ്പി വളരെ ഫലപ്രദമായ ചികിത്സാരീതി തന്നെയാണ്. ചെയ്യുന്ന സമയത്ത് കുറച്ചൊക്കെ വേദന സഹിക്കേണ്ടി വരും, എന്നാലും പിന്നീടുള്ള കാലം വളരെ സുന്ദരമായിട്ട് സുഖമായിട്ട് ജീവിക്കാം എന്നാണ് പൊതുവെ ഈ ഹിജാമ തെറാപ്പി ചെയ്ത ആളുകളും അതിൻ്റെ സ്പെഷ്യലിസ്റ്റുകളൊക്കെ പറയാറുള്ളത്. കാര്യമായിട്ട് നമ്മളെ ദോസ്തൊക്കെ കാണിച്ചു കൊടുക്കാൻ നോക്കുന്നുണ്ട്. റോമണ്ടായിട്ടേ നിക്കണില്ല അത്. അപ്പൊ അതിലിട്ട് കണ്ടിതാക്കിയാല് എന്റെ മുഖം വേണ്ടി, മുഖത്തിന്റെ ആവശ്യമല്ല, ഓ മുഖെടുക്കല്ലി, ഓരോ മുഖത്തിന്റെ ആവശ്യമല്ല. അറിയാം വാസ്ലിൻ ഇല്ല. തലയിലോ തലവേനക്കോ ചെന്നിക്കുത്ത്, സ്ഥിരം ചെന്നിക്കുത്തുള്ള ആൾക്കാർക്കൊക്കെ തന്നെ. രസം ദൂര ഇതാക്കിക്കോ.
ആകെ ആലോചിച്ച് വെച്ചാൽ ഒരേ സൈഡ് എത്തുണ്ടാകുക. ഇനി മൂന്ന് ലിറ്റർ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഓരോ തീറ്റൊക്കെ കഴിഞ്ഞോ. ഇന്നാള് നേരെ വെച്ചിട്ട് തുള്ളി വാസന കഴിച്ചിട്ടില്ല. ശരിയാണ്. അട്ടല്ല ഞങ്ങളെ നാട്ടിലെ അട്ട പാടത്തില്ല. അതിനെ കൊണ്ട് ഇതേമാര് വലിപ്പിച്ച ഒരു ചികിത്സേൻ്റെ കൂടെ അത് നമ്മൾ ഫേസ്ബുക്കിലുണ്ടല്ലേ. രണ്ട് മുറിയാക്കി കൊടുക്കും, എന്നിട്ട് അതിങ്ങനെ വച്ചെടുക്കും. ക്യാമറമാൻ അനീസ് കൊണ്ടുവരുന്നപ്പം ബാപ്പു കൊണ്ടുവരും.